അപ്പോൾ നമ്മുടെ കോഴികൾക്ക് മുട്ടയിടാൻ വേണ്ടി കൂടിനകത്ത് നമ്മളൊരു എക്സ്പെരിമെൻ്റലായിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ അകത്ത് കയറിയപ്പോൾ തന്നെ കോഴികളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടിനകത്ത് നമ്മളിവിടെ ഒരു വട്ടി വെച്ചിട്ടുണ്ട്. ഈ വട്ടി ഇതിനകത്ത് കുറച്ച് കരിയിലയും കാര്യങ്ങളും കൂടെയൊക്കെ വെച്ച് ഇവർക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിനു വേണ്ടി നമ്മളിവിടെ വച്ചേക്കുവാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തും ഒരു പാത്രത്തിൽ ഇതുപോലെ കുറച്ച് കരിയിലയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളത് മൂടി വെച്ചേക്കാണ്, നമ്മളത് മാറ്റി കൊടുക്കും. അപ്പോൾ അല്ലാതെ ബാക്കി എല്ലാവരും ഈ പുറത്ത് നിൽപ്പുണ്ട്. പക്ഷേ ഇതുവരെ ഒരു കോഴി പോലും മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. ഉടനെ ഉണ്ടാവുമെന്നാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്.